കർഷകർക്ക് വരുമാനം ഉറപ്പാക്കും പി പ്രസാദ്. കൃഷിയിൽ നിന്ന് കർഷകർക്ക് വരുമാനം ഉറപ്പാക്കുമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. ഇതിനായി കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മാന്യമായ വില ലഭ്യമാക്കുന്ന ആശയങ്ങൾ നടപ്പിൽ കൊണ്ടുവരും. സംഭരണം, സംസ്കരണം, വിപണനം എന്നിവ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പദ്ധതികളുമായിട്ടാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. നമ്മുടെ ഉൽപ്പന്നങ്ങളെ ലോകവിപണിയിൽ എത്തിക്കുക എന്ന സ്വപ്നത്തിലേക്കാണ് കേരളത്തിന്റെ കാർഷിക സംസ്കാരത്തിന്റെ പുതിയ ചുവടുവെപ്പെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സ് പ്രൊമോഷൻ കൗൺസിലിന്റെ സഹകരണത്തോടെ പരിയാരം വേളൂക്കരയിൽ ആരംഭിച്ച ബനാന ആൻഡ് വെജിറ്റബിൾ പാക്ക് ഹൌസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിലെ രണ്ടാമത്തെ പാക്ക് ഹൌസാണ് പരിയാരത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതുല്യ സേവന പാരമ്പര്യവുമായി കൃഷ്ണ ജ്വല്ലറി. ചടങ്ങിൽ സനീഷ് കുമാർ ജോസഫ് MLA അധ്യക്ഷത വഹിച്ചു. ദേവസ്വം പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി K രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PP പോളി, VFPCK ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ V ശിവരാമകൃഷ്ണൻ, VFPCK പ്രൊജക്ട് 1 ഡയറക്ടർ ശൈല പിള്ള, പ്രൊജക്ട് 2 ഡയറക്ടർ സാജൻ ആൻഡ്രോസ്, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ VK ചാക്കോ, M ഗോവിന്ദദാസ്, സുരേഷ് കുമാർ C തുടങ്ങിയവർ പങ്കെടുത്തു. പരിയാരം വേളൂക്കരയിൽ 50 സെന്റ് സ്ഥലത്ത് 239 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാക്ക് ഹൌസ് സജ്ജമാക്കിയിട്ടുള്ളത്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസിന്റെ കൺസൾട്ടൻസി സഹായത്തോടെയാണ് പാക്ക് ഹൌസ് പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. വിളവെടുപ്പിന് ശേഷം പാക്ക് ഹൌസിൽ എത്തിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിപണിയിലെ ഡിമാൻഡ് അനുസരിച്ച് ഗ്രേഡിംഗ്, പാക്കിംഗ്, ശീതീകരിക്കൽ, സംഭരണം എന്നിവയ്ക്ക് ശേഷം വിപണിയിലെത്തിക്കുന്നു. ദിവസവും 15 മുതൽ 20 ടൺ വരെ പഴം, പച്ചക്കറികളുടെ സംസ്കരണം ഇവിടെ നടത്താനുള്ള സൗകര്യമുണ്ട്. നേന്ത്രക്കായയുടെ സംസ്കരണ വിപണനമാണ് ഇവിടെ ആരംഭിക്കുന്നത്. പഴം, പച്ചക്കറി മേഖലയിൽ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുക എന്നത് ലക്ഷ്യമാക്കി ആരംഭിക്കുന്ന സംരംഭമാണ് ബനാന ആൻഡ് വെജിറ്റബിൾ പാക്ക് ഹൌസ്. ഇതിനായി പഴം, പച്ചക്കറികൾ എന്നിവ സംഭരിച്ച് കയറ്റുമതിക്ക് അനുയോജ്യമായ വിധത്തിൽ പാക്ക് ചെയ്ത് വിപണിയിലേക്ക് എത്തിക്കാനാണ് ഇതുവഴി PFPCK ലക്ഷ്യമിടുന്നത്. ആയുസ്സിന്റെ ശാസ്ത്രമായ ആയുർവേദ ചികിത്സാ രീതിയിലൂടെ മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി നേടുന്നതിനായി പ്രകൃതിദത്തമായ ചികിത്സാ രീതികളിൽ അധിഷ്ഠിതമായ ആയുർവേദ ചികിത്സാലയം ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ, ചാലക്കുടി കുന്നപ്പിള്ളിയിൽ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റലിൽ നൽകപ്പെടുന്ന പ്രത്യേക ചികിത്സകൾ: വിട്ടുമാറാത്ത തലവേദന, സോറിയാസിസ്, ത്വക്ക് രോഗങ്ങൾ, പാർക്കിൻസോണിസം, പക്ഷാഘാതം, സന്ധിവാതം, തളർവാദം, ജീവിതശൈലി രോഗങ്ങൾ, അമിതവണ്ണം, രക്തവാതം, അൾസർ, ഉദരരോഗങ്ങൾ, മർമ്മക്ഷതങ്ങൾ, കരൾ രോഗങ്ങൾ, പഞ്ചകർമ്മ ചികിത്സ, അസ്ഥി സന്ധി വാതരോഗങ്ങൾ തുടങ്ങിയവയ്ക്കും മൈഗ്രെയിൻ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് പ്രത്യേക ചികിത്സാ രീതികളും ഉയർവനി ആയുർവേദ ഹോസ്പിറ്റലിൽ നൽകുന്നു. ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. എല്ലാ ദിവസവും രാവിലെ 10 മുതൽ വൈകിട്ട് 6 മണി വരെ സൗജന്യ വൈദ്യപരിശോധന. പ്രമുഖരായ ആയുർവേദ ഡോക്ടേഴ്സിന്റെ സേവനവും പ്രമുഖ കമ്പനികളുടെ എല്ലാവിധ ആയുർവേദ മരുന്നുകളും ഉയർവനി ആയുർവേദ ഹോസ്പിറ്റലിൽ ലഭ്യമായിരിക്കും.